ഇന്ന് ഏതായാലും ഓപ്പറേഷൻ എന്ന് വേണമെന്ന് കൃത്യമായ ഒരു ഡേറ്റ് ഞാൻ പറയാം. പിന്നെ ഒരു കാര്യം, ഞാൻ മാത്രമല്ല, ഒന്ന് രണ്ട് ഡോക്ടേഴ്സും എന്റെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റു പലരുടെയും ഉപദേശവും സ്വീകരിക്കുന്നുണ്ട് ഈ കല്യാണിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഫിക്സ് ചെയ്ത ഡേറ്റ് ഒരു കാരണവശാലും മാറ്റാൻ പാടില്ല. അത് മാറ്റേണ്ട കാര്യമില്ലല്ലോ, നമ്മളോടൊക്കെ ഇവക്ക് സംസാരിക്കാൻ കഴിയണം. അതാ ഇവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അതെനിക്കറിയാം, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. മറ്റു ഡോക്ടേഴ്സിനെയൊക്കെ വരുത്തി ഈ പറയുന്ന ഡേറ്റിൽ മറ്റെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അന്ന് പിന്നെ എന്തെങ്കിലും മുടക്കം വന്നാൽ പിന്നെയും ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരും. അതൊഴിവാക്കാൻ വേണ്ടിയാ ഞാനിത് പറഞ്ഞത്. ഡോക്ടർ ഫിക്സ് ചെയ്യുന്ന ഡേറ്റിൽ ഞങ്ങൾ ഉറപ്പായിട്ട് എത്തിയിരിക്കും. അതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. സ്വാതിയല്ലേ? ആ, ഇയാളെന്റെ ജൂനിയറാ. സ്വാതി സോണിയുടെ ക്ലോസ് ഫ്രണ്ടാ. ആ, അറിയാം. സർജറിയൊക്കെ കഴിഞ്ഞാ കല്യാണിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് സ്വാതി ആയിരിക്കും. സ്വാതി ഇടയ്ക്ക് യു കെ അല്ലായിരുന്നോ? അതെ, കുറച്ചു നാളേ ഉള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. കല്യാണിയുടെ ആങ്ങളയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഞാനാ. എന്റെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ പേഷ്യന്റ് ഡിസ്ചാർജ് ആവുന്നതുവരെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുന്നത് സ്വാതിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അഡ്മിറ്റ് ആകുന്ന രോഗികളിൽ മിക്കവർക്കും അടുപ്പം ഇയാളുമായിട്ടാ. കല്യാണിയുടെ കാര്യങ്ങളൊക്കെ സോണിയോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ ഇവളുടെ ആങ്ങളെയാ സോണി വിവാഹം കഴിച്ചത്. അതേപ്പറ്റിയെല്ലാം വിശദമായി സോണിയോട് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ച് ആ പറയുന്ന വൈരാഗ്യൊന്നും ഞാൻ വിക്രത്തോട് കാണിച്ചിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാ പേഷ്യൻസും ഒരുപോലെയാണല്ലോ. അയാളുടെ കാര്യത്തിൽ വലിയ റിസ്ക് ഇല്ലായിരുന്നു. കല്യാണിയുടെ കേസിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ആ, എന്നാ പിന്നെ കല്യാണിയും കൂട്ടി അങ്ങോട്ട് വെക്കോളൂ. ശരി ഡോക്ടർ, വാ കല്യാണി. കല്യാണിയുടെ കാര്യത്തിൽ ഞാൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും കിരൺ അറിയാമല്ലോ, വിക്രത്തെക്കാളും കുറച്ചുകൂടെ റിസ്ക്കുള്ള കാര്യങ്ങളാണ്. അറിയാം ഡോക്ടർ, ഈ അടുത്ത സമയത്തൊന്നും ഇതുപോലൊരു കേസ് ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡോക്ടേഴ്സും വളരെ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത് ഈ കേസ്.